ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ട് വളരെ ടേസ്റ്റിയും ഈസിയുമായ ഒരു 4 മണി പലഹാരമാണ്. അതുപോലെ വളരെ കുറച്ച് ചേരുവ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ റവ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ തന്നെ ബെല്ലൈക്കനും അതുപോലെ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് 1/2 കപ്പ് റവ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് റവയ്ക്ക് 1/4 കപ്പ് പഞ്ചസാര, ഈ ഒരു അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. റവയും പഞ്ചസാരയും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് 3/4 കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് റവയ്ക്ക് 3/4 കപ്പ് വെള്ളമാണ് കറക്റ്റ് അളവ്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഏലക്കാപ്പൊടിക്ക് പകരം 2 ഏലക്ക ചതച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് റവയുടെ മിക്സില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. ഈ വെള്ളമൊക്കെ വറ്റി റവയൊന്ന് വെന്ത് വരണം, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ റവയൊന്ന് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റവയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഈ പാനിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഈ കോൺഫ്ലോർ ഇല്ലെങ്കിൽ അതിന് പകരം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താൽ മതി. കോൺഫ്ലോർ കയ്യിലില്ലെങ്കിൽ മാത്രം അരിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി മാവൊന്ന് കുറച്ചൊന്ന് സോഫ്റ്റ് ആവാനും അതുപോലെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വേണം ഈ മാവ് കുഴച്ചെടുക്കാൻ. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇനി കൈവെള്ളയിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഇതിൽ നിന്ന് കുറേച്ചെടുത്ത് ഓരോ ചെറിയ ഉരുളയാക്കി ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയതിന് ശേഷം കനം കുറയ്ക്കാനായിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്തിട്ട് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൂടി കൊടുക്കാം. അധികം വലിപ്പമുള്ള ഉരുളയായിട്ടല്ല കേട്ടോ ഞാനിപ്പോൾ ഉരുട്ടിയെടുക്കുന്നത്. ചെറിയ സൈസ് ഉരുളയാക്കിയാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചീനിച്ചട്ടിയിൽ ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വളരെ കുറച്ച് എണ്ണയിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു സ്നാക്ക് ഒരുപാട് എണ്ണ കുടിക്കത്തുമില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ചെറിയ ഒരു കളർ മാറി വരുമ്പോൾ തിരിച്ചു മറിച്ചു വിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം ഒന്ന് മുറിച്ചുകൂടി നോക്കാം. ഇങ്ങനെ മുറിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പുറംഭാഗം നല്ല മുരിഞ്ഞതും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. ഇനി സമയം ഒട്ടും കളയാനില്ല. റവ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.